ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു പ്രവീസ് ടേസ്റ്റ് ആൻഡ് ട്രാവൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൈദ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി റെസിപ്പി ആയിട്ടാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ചായയുടെ കൂടെയൊക്കെ സ്നാക്കായിട്ട് വേണമെങ്കിൽ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടും. അപ്പം നമുക്കിനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം ഒരു മസാല തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു സ്പൂൺ എണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണ ഒന്ന് ചൂടായി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്ന സമയം വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വറ്റൽമുളക് ചേർക്കുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് സവാളയാണ്. അപ്പോൾ നമുക്ക് എത്ര മസാലയാണോ വേണ്ടത് അതനുസരിച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഞാനിന്ന് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ സവാള ആണെന്നുണ്ടെങ്കിൽ 1-2 വരെയൊക്കെ ചേർത്ത് കൊടുക്കുക. എത്ര അളവിനാണോ മസാല വേണ്ടത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവാള നന്നായിട്ടൊന്ന് മൂത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഈ സമയം നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മസാലയാണ്. ഏതെങ്കിലും ഒരു മസാല, ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല ചേർക്കുക. ഞാനിപ്പോൾ 1/2 സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് കിട്ടണം. ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊടിയൊക്കെ മൂത്ത് വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മസാല ഉള്ളിലൊക്കെ നല്ലതുപോലെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഒരു 1/4 കപ്പൊക്കെ മതിയാവും. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനിപ്പോൾ ഒരു 1/2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് പകരം നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്താലും മതി. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ച് വെച്ചതാണിത്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഉരുളക്കിഴങ്ങിലൊക്കെ മസാല നന്നായിട്ട് പിടിച്ച് കിട്ടണം. തീരെ നൈസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്തോളൂ കേട്ടോ. ഇങ്ങനെ നമ്മൾ മാഷ് ചെയ്തിട്ട് ചേർക്കുന്ന സമയത്ത് എന്തായാലും കുറച്ചൊക്കെ കട്ടിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത് ചേർത്താൽ കുറച്ചും കൂടെ സ്മൂത്തായിട്ട് കിട്ടും ഈ മസാല. അപ്പോൾ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിൽ മസാലയൊക്കെ നന്നായിട്ട് ഇവിടെ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് അരിഞ്ഞ മല്ലിയിലയും കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല, ഈ സ്റ്റെപ്പ് ഒഴിവാക്കാം. അപ്പോൾ മല്ലിയില ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് നമുക്ക് മാവാണ് തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്ര മാവാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള മൈദ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് എണ്ണയാണ്. 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക. ഏത് എണ്ണ ആയാലും കുഴപ്പമില്ല, ഏതായാലും 1 ടേബിൾ സ്പൂൺ മതിയാവും. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഉപ്പും എണ്ണയൊക്കെ നല്ലതുപോലെ ഈ മൈദയിലൊന്ന് മിക്സ് ആയി കിട്ടണം. അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് സാധാരണ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചതൊന്ന് മാവ് പരുവത്തിനാക്കി എടുക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം, ഒറ്റയടിക്ക് ചേർത്ത് കൊടുക്കരുത്. കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ മാവ് ഒരുപാട് ലൂസായിട്ട് പോകും. അപ്പോൾ അതനുസരിച്ചിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഞാനിവിടെ മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കാം. നമ്മൾ എത്ര നേരം ഇതിങ്ങനെ കുഴച്ചെടുക്കുന്നു അതനുസരിച്ച് നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടും ഈ മാവ്. അപ്പോൾ നമുക്കൊരു 1-2 മിനിറ്റ് അല്ലെങ്കിൽ പറ്റുന്നത് പോലെ ഇതൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ എന്താ ഇവിടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് വേണ്ട സൈസിന് ബോൾസ് ആക്കിയിട്ടെടുക്കാം. നമ്മളിപ്പോൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ച് നല്ല വലുപ്പത്തിലാണ് ഞാനൊരു ബോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് പരത്തിയെടുക്കണം.
കുറേശ്ശെ പൊടി തൂവിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമുക്കിത് എത്രത്തോളം പരത്താൻ പറ്റുമോ അതേപോലെ പരത്തിയെടുക്കാം കേട്ടോ. നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. കാരണം നമ്മളിത് ഫ്രൈങ് പാനിൽ ഡയറക്റ്റ് വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ തിക്നെസ് കുറഞ്ഞിരിക്കുന്നതാണ് നല്ലത്. ഞാൻ എന്തായാലും ഇവിടെ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അല്ല, നമ്മൾ ഈ സൈഡിൽ വെച്ച് തന്നെ നമ്മൾ പ്രസ് ചെയ്ത് അധികം മസാല ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഒട്ടിപ്പിടിക്കും. ഇനി നമുക്കിതിലേക്ക് മസാല വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്പൂണും കൊണ്ടോ കൈ കൊണ്ടോ ഏതാണ് നമുക്ക് സൗകര്യം അതനുസരിച്ചിട്ട് മസാല നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒന്നെങ്കിൽ കൗണ്ടർ ടോപ്പിൽ നന്നായിട്ട് പൊടി തൂവി കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് എണ്ണ തൂവിയതിന് ശേഷം നമുക്ക് ഈ മാവിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്കതൊന്ന് മടക്കി എടുക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഈ മസാല ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഞാൻ ഉരുളക്കിഴങ്ങ് ഉടച്ചെടുത്തതായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ചെറിയ പീസസ് ആയിട്ട് കിടക്കുന്നുണ്ട്. അത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഗ്രേറ്റ് ചെയ്തെടുത്താൽ അത്ര നല്ലതായിരിക്കും കേട്ടോ മസാലയിൽ. അപ്പോൾ ഞാൻ ഇവിടെ മസാലയൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അറ്റം കുറച്ചൊന്ന് വിട്ട് നടുക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കണം. നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നമുക്ക് താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ഈ കൗണ്ടർ ടോപ്പിൽ ഇതിങ്ങനെ റോളായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മാവ് ഇട്ടിട്ട് പൊടി തൂവിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് തറയിൽ ഒട്ടിപ്പിടിച്ചിട്ട് കുറച്ച് പാടായിരിക്കും ഇതൊന്ന് മടക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതുമാത്രം ഒന്ന് ശ്രദ്ധിച്ചോളണം. അപ്പോൾ അതൊക്കെ ഒരുപാട് ഫോഴ്സ് കൊടുത്തിട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അധികം ഫോഴ്സ് കൊടുക്കാതെ ചെയ്യണം. അപ്പോൾ ഇതെന്താണ് ഇവിടെ ഇത് മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിങ്ങനെ ഒരു സൈഡിൽ നിന്ന് അകത്തേക്ക് റോൾ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ സാധാരണ പൊറോട്ടയൊക്കെ ചുടുന്ന സമയത്ത് ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. അതിനകത്ത് നമ്മൾ മസാല സ്റ്റഫ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് സൂക്ഷിച്ചിട്ട് പൊട്ടിപ്പോവാത്ത തരത്തിൽ ഇതൊന്ന് ചെയ്തെടുക്കുക. ചെയ്തതിന് ശേഷം നമുക്ക് ഈ വരുന്ന അറ്റ ഇതിൻ്റെ താഴത്തേക്ക് വെച്ച് കൊടുക്കാം. വെച്ചതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങ് ഫോഴ്സ് ചെയ്ത് ചെയ്യരുത്. ചിലപ്പോൾ അത് കൗണ്ടർ ടോപ്പിൽ ഒട്ടിപ്പിടിക്കും. നമ്മൾ കയ്യിലേക്ക് എടുക്കാൻ പാടായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് പൊട്ടിപ്പോവാതെ അതുപോലെ തന്നെ തറയിൽ ഒട്ടാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഫ്രൈങ് പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനിപ്പോൾ നന്നായിട്ട് ബട്ടറൊക്കെ തൂത്താണ് വെച്ചിരിക്കുന്നത്. ബട്ടറോ ഓയിലോ ഏതായാലും മതി കേട്ടോ. അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. തീരെ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു 12 മുതൽ 15 മിനിറ്റ് വരെ ഈ ഒരു സൈഡ് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പം ഇതാ ഇവിടെ 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് അടപ്പെടുത്ത് മാറ്റുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിന് പുറത്തൊക്കെ ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. അകത്തെ മസാലയൊക്കെ ചെറുതായിട്ട് ഇതിൽ കാണാം. അപ്പോൾ അത് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അത് ഏതെങ്കിലും ഒരു അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ അടച്ചതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിടുന്നതിന് മുമ്പ് മേളത്തെ സൈഡിലും കൂടെ കുറച്ചൊന്ന് എണ്ണ തൂത്ത് കൊടുത്തോളൂ. എണ്ണ അല്ലെങ്കിൽ ബട്ടർ. ഞാനത് എണ്ണ ബ്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ സൈഡ് ഒരു 12 മുതൽ 15 മിനിറ്റ് വരെ പുറമൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അകമൊന്നും ഈ അകത്ത് ചുറ്റിട്ട് വെച്ചിരിക്കുന്നതല്ല. അപ്പോൾ അകത്തെ ലെയറൊന്നും നന്നായിട്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ അതായത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ബേക്ക് ചെയ്ത് എടുക്കുക. അപ്പം ഞാൻ ഇതിൻ്റെ ബാക്കി വന്നിട്ടുള്ള ആ ഒരു വലിയ ബോൾ ഞാൻ ചീസൊക്കെ ഇട്ടിട്ട് ബേക്ക് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ അതായത് നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിനി മറ്റൊരു റെസിപ്പിയായി വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.